Hi, this is the fifth video regarding the optical isomerism. The next term we are familiarizing ourselves with is configuration. What is meant by configuration? See, configuration says how the four bonds around a sp3 hybrid carbon atom are spatially disposed. The disposition of the four bonds around a stereocarbon center is called configuration. As we know, in dextro and levo form, dispositions are related as object and mirror image form. See, to give a standardization, a reference molecule has been taken to give idea of configuration, which is glyceraldehyde. See, glyceraldehyde is actually it is the oxide of glycerol. It is the oxidized product of glycerol, a single stage oxidation. We know glycerol is CH2OH, a trihydric alcohol. If you oxidize one CH2OH group, one terminal CH2OH group to CHO, then we have CHO, CHOH, CH2OH. That is glyceraldehyde. Its IUPAC name is 2,3-dihydroxypropanol. Remember, 2,3-dihydroxypropanol. And see, it's a central carbon. Central carbon will be optically active since it is connected to four different groups. Okay. Now, I take this model. See how we have to keep the molecule. There's a regulation for that. How to keep the molecule? In the carbon chain, where there are three carbon atoms, the most oxidized group should be above and away from the observer. The most oxidized carbon group must be above and away from the observer. The least oxidized carbon should be below, that is this white one, below and away from the observer. So, repeat, most oxidized carbon above and away, least oxidized carbon below and away. And what is the sequence of oxidation? See, for example, CH3, the least oxidized, CH2OH, still more oxidized, CHO, even more oxidized, COOH, even more oxidized. So, most oxidized is COOH, followed by CHO, then CH2OH, then CH3. So, out of these, any pair will have the more oxidized here and the less oxidized here among these four. Okay. What remaining will be one hydrogen atom and OH group on the central carbon. We are discussing with reference to the central carbon. When you place it like this, suppose this blue is hydrogen and green is OH. That is one configuration. In its mirror image configuration, this two, the red and white will remain as such, but H and OH will be in the opposite way of configuration. Listen now carefully, where the group other than H, here it is OH, where the group other than OH comes on the right hand side, it is given the configuration symbol capital D, whereas the other molecule in its mirror image where the OH group comes on the left hand side, it is given the symbol L. So capital D and capital L are the configurational symbols for the two forms. So the rule is that take the compound, you have an optically active carbon center, three carbons in a line. The most oxidized should be top and away. The less oxidized, top and below and away.
the out of the other two group, one has to be H and other has to be some functional group like OH, NH2, etc. The, in that which this other than hydrogen functional group comes on the left hand side is L and that on the right hand side is D. So one will be given the configuration letter L and the other will be given the configuration letter D. It's a mirror image will have the reverse configuration with regard to these two. So you remember, you have to also remember configuration is shown by the letters capital D and small d, L, capital D and capital L, whereas optical rotation is shown by the letters small d and small l. Got that? Depending upon the possible combinations, a molecule can be capital D bracket small d, means configuration wise capital D, optical rotation wise dextro rotatory, or capital D bracket small l, means configuration wise capital D, rotation wise levo, or capital L small d, means configuration wise L but rotation wise levo, then capital L small d. This means configuration wise capital L, rotation wise dextro. So in nature we can find four different type of molecule, one based on configuration, other based on rotation. In the previous explanation, the given explanation, if we replace OH by some other group in one more form, its configuration will not change, whereas its rotation may or may not change depending upon the nature of the group that has replaced OH. Got that? The group that replaces OH may bring a change in optical rotation or may not bring a change in optical rotation. So you have to remember, it depends upon the group which replaces OH in the previous study, whether there will be a change in optical rotation. Okay, again, one species can exist as a pair of optically active compound. If one is capital D, small d, then its other form will be its mirror image, capital D, small d, mirror image is capital L, small l. So when one form is D, small d, other form will be capital L, small. Or some molecules may have another pair like capital D, small l, its mirror image will be capital L, small d. In nature, there can be two possible combinations only. One is DD, LL. That's one possible combination. Or DL, LD. You got that? Hope you got that. Thank you. See, മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ ഓപ്റ്റിക്കൽ ഐസോമറിസത്തിൽ ഫെമിലിയർ ആവുന്ന വേറൊരു ടേമാണ് കോൺഫിഗറേഷൻ. കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഓപ്റ്റിക്കൽ ആക്റ്റീവ് കാർബൺ സെന്ററിന്റെ മുകളിൽ അതിലെ നാല് ഗ്രൂപ്പുകൾ ഏത് പ്രകാരമാണ് സ്പേസിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നാണ്. നമുക്കറിയാം ഡെക്സ്ട്രോ റൊട്ടേറ്ററിയും ലീവോ റൊട്ടേറ്ററിയുമായിട്ടുള്ള രണ്ട് ഫോമുകൾക്ക് അറേഞ്ച്മെന്റ് വ്യത്യാസമുണ്ട്. ഈ വ്യത്യസ്തതയാണ് കോൺഫിഗറേഷൻ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഈ മോഡലിൽ ഇതിൻ്റെ മിറർ ഇമേജിൽ ബ്ലൂവും ഗ്രീനും മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും. നേരെ മറിച്ച് റെഡും ഇതിൻ്റെ മിറർ ഇമേജിൽ റെഡും വൈറ്റും ഇതേപോലെ ഇരിക്കും. അപ്പോൾ ഇത് രണ്ടും രണ്ട് കോൺഫിഗറേഷനാണെന്ന് പറയും. മനസ്സിലായോ? ഇനി കോൺഫിഗറേഷന് ഒരു അടിസ്ഥാനം കിട്ടുവാൻ വേണ്ടി നമ്മൾ ഉദാഹരണമായിട്ട് ഉപയോഗിക്കുന്നത് ഇത് മിറർ ഇമേജ് ആണ്. ഓപ്റ്റിക്കൽ ഇൻവെർഷൻ നടന്നിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഈ മോളിക്കിൾ ഗ്ലിസറാൾ ഡിഹൈഡ് ആണ്. ഗ്ലിസറാൾ ഡിഹൈഡ്, ഗ്ലിസറിൻ നമുക്ക് ഫെമിലിയർ ആണ്. വി നോ വാട്ട് ഇസ് ഗ്ലിസറിൻ. ഗ്ലിസറിന്റെ ഒരു ടെർമ സി എച്ച് ടു എച്ച് സി എച്ച് ഒ എച്ച് സി എച്ച് ടു എച്ച് ആണ് ഗ്ലിസറിൻ. ഇതിലെ ഏതെങ്കിലും ഒരു ടെർമിനലിലെ സി എച്ച് ടു എച്ച് സി എച്ച് ഒ ആയി മാറുക. അപ്പൊ ഗ്ലിസറിന്റെ ആൾഡിഹൈഡ് ആയതുകൊണ്ട് ഇതിന് ഗ്ലിസറാൾ ഡിഹൈഡ് എന്ന് പറയും. അത് സി എച്ച് ഒ സി എച്ച് ഒ എച്ച് സി എച്ച് ടു എച്ച് ആയിരിക്കും. സി എച്ച് ഒ സി എച്ച് ടു എച്ച് സി എച്ച് ഒ എച്ച് ആയിരിക്കും. ഓക്കെ, ഇതിലെ സെൻട്രൽ കാർബൺ ഓപ്റ്റിക്കലി ആക്റ്റീവ് ആണ്. കാരണം അതിന്മേലുള്ള നാല് ഗ്രൂപ്പ് നാലാണ്. സി എച്ച് ഒ ഉണ്ട്, എച്ച് ഉണ്ട്, സി എച്ച് ടു ഒ എച്ച് ഉണ്ട്, ഒ എച്ച് ഉണ്ട്. മനസ്സിലായല്ലോ? ഇപ്പൊ നമ്മൾ ഇതിന്റെ മിറർ ഇമേജ് എടുക്കുമ്പോൾ ആ മിറർ ഇമേജിൽ ഒ എച്ചും എച്ചും നേരെ വിപരീതമായിട്ടായിരിക്കും ഡിസ്പോസ്ഡ് ആയിരിക്കുന്നത്. മനസ്സിലായല്ലോ? ആ ഞാൻ പറഞ്ഞ മാതിരി ഗ്ലിസറാൾഡിഹൈഡിനെയാണ് കോൺഫിഗറേഷൻ എക്സ്പ്രസ് ചെയ്യാനുള്ള ബേസിസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അവിടുത്തെ നിയമം ഇതാണ്,
ഈ മൂന്ന് കാർബൺസ് ഉണ്ട്, മൂന്ന് കാർബൺ ഉണ്ടല്ലോ ഗ്ലിസറാൾഡിഹൈഡിന്. ഇതിൽ ഏറ്റവും ഓക്സിഡൈസ് ചെയ്ത കാർബൺ ആയിരിക്കണം മുകളിൽ വരേണ്ടത്, അവേ ആൻഡ് അവേ ഫ്രം യു ഒബ്സർവർ. എബവ് ആൻഡ് അവേ ഫ്രം ദ ഒബ്സർവർ ഷുഡ് ബി ദ മോസ്റ്റ് ഓക്സിഡൈസ്ഡ് കാർബൺ. ആൻഡ് ബിലോ ആൻഡ് അവേ ഫ്രം ദ ഒബ്സർവർ, ദ ഗ്രീൻ വൺ, ഷുഡ് ബി ദ ലീസ്റ്റ് ഓക്സിഡൈസ്ഡ് കാർബൺ. സെൻട്രൽ വൺ വിൽ ബി ദ ഓപ്റ്റിക്കലി ആക്റ്റീവ്. ദ ഫ്രണ്ടൽ വൺ രണ്ടെണ്ണം, ഒന്ന് ഇങ്ങനെയായിരിക്കും, ഒന്ന് ഹൈഡ്രജൻ ആയിരിക്കും, മറ്റേത് വേറെ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ഗ്രൂപ്പ് ആയിരിക്കും, ഒ എച്ച് എൻ എച്ച് ടു തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ഗ്രൂപ്പ് ആയിരിക്കും. അപ്പോൾ മോസ്റ്റ് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സി എച്ച് ഗ്രൂപ്പ് ഏറ്റവും മുകളിൽ വയ്ക്കുക, ലീസ്റ്റ് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ളത് സി എച്ച് ടു ഒ എച്ച്. ഈ രണ്ടെണ്ണം കമ്പയർ ചെയ്യുമ്പോൾ എച്ചും ഒ എച്ചും ആണ് ഇവിടെ വരുന്നത് അടുത്തും വലത്തുമായിട്ട്. അപ്പൊ ഈ മോസ്റ്റ് ഓക്സിഡൈസ് ലീസ്റ്റ് ഓക്സിഡൈസിന് ഒരു റഫ് പിക്ചർ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ നാല് ഗ്രൂപ്പുകൾ ഞാൻ പറയാം, സി എച്ച് ത്രീ, സി എച്ച് ടു ഒ എച്ച്, സി എച്ച് ഒ, സി ഒ എച്ച്. ഇത് യഥാക്രമം ഓക്സിഡേഷൻ ലെവൽ കൂടി വരികയാണ്. സി എസ് ത്രീ ആണ് അത് ലീസ്റ്റ് ഓക്സിഡൈസ്ഡ്, അതിനേക്കാൾ കൂടിയതാണ് സി എച്ച്, സി എച്ച് ടു ഒ എച്ച് ആൽക്കഹോളായി. അതിനേക്കാൾ ഓക്സിഡൈസ്ഡ് ആണ് ആൾഡിഹൈഡ്, അതിനേക്കാൾ കൂടിയതാണ് കാർബോക്സിലിക് ആസിഡ്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമുക്ക് രണ്ട് ഫംഗ്ഷൻ ഗ്രൂപ്പ് സി എച്ച് ഒയും സി ഒ എച്ചും ആണെങ്കിൽ അവിടെ ലെസ് ഓക്സിഡൈസ് സി എച്ച് ഒ ആണ്, അത് താഴെ വരണം. മോർ ഓക്സിഡൈസ് സി ഒ എച്ച് മുകളിൽ വരണം. ഈ രീതിയിൽ വേണം മോളിക്കുള്ള നമ്മൾ പ്രസന്റ് ചെയ്യാൻ, ഡയഗ്രത്തിൽ പ്രസന്റ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഇനി ശ്രദ്ധിക്കുക, എച്ച് ഒ എച്ച് എന്ന രണ്ട് ഗ്രൂപ്പുകളിൽ ഈ രീതിയിൽ വെച്ചതിന് ശേഷം, ഏത് മോളിക്കൾ ആണെങ്കിലും ഈ രീതിയിൽ വെച്ചതിന് ശേഷം ഒ എച്ച് അതായത് ഹൈഡ്രജൻ അല്ലാത്ത ഗ്രൂപ്പ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ വരുന്നതിനെ ക്യാപിറ്റൽ എൽ കോൺഫിഗറേഷൻ എന്ന് പറയും. സ്മോൾ എൽ അല്ല, അത് ഓപ്റ്റിക്കൽ റൊട്ടേഷൻ ഉള്ളതാണ്. കോൺഫിഗറേഷൻ ക്യാപിറ്റൽ എൽ ഡി ആണ്. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഹൈഡ്രജൻ അല്ലാത്ത ഗ്രൂപ്പ് വരുന്നതിനെ ഇവിടെ അത് ഒ എച്ച് ആണ്, ഗിവൺ എൽ കോൺഫിഗറേഷൻ. അതിന്റെ മിറർ ഇമേജിൽ അതേ ഒ എച്ച് റൈറ്റ് ഹാൻഡ് സൈഡിലാണല്ലോ വരുന്നത്. അപ്പൊ ഹൈഡ്രജൻ അല്ലാത്ത ഗ്രൂപ്പ് റൈറ്റ് ഹാൻഡ് സൈഡിൽ വരുന്നതിനെ ഡി കോൺഫിഗറേഷൻ എന്നും പറയും. ദസ് വി ഹാവ് ഡി കോൺഫിഗറേഷൻ, എൽ കോൺഫിഗറേഷൻ. ഓക്കെ, ഇനി നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓപ്റ്റിക്കൽ റൊട്ടേഷൻ ഡിസ്റ്റിംഗ്വിഷ് ചെയ്യാൻ നമ്മൾ സ്മോൾ ഡി സ്മോൾ എൽ ആണ് ഉപയോഗിക്കുന്നത്, കോൺഫിഗറേഷനെ റെപ്രസെന്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ ഡി ക്യാപിറ്റൽ എൽ ആണ്. ഇതുകൊണ്ട് തന്നെ നാല് തരം കോമ്പിനേഷൻസ് നേച്ചറിൽ കാണാറുണ്ട്. കോൺഫിഗറേഷൻ ഡി വരിക, ഓപ്റ്റിക്കൽ റൊട്ടേഷൻ ഡി വരിക, അതായത് ക്യാപിറ്റൽ ഡിയും സ്മോൾ ഡിയും വരിക. കോൺഫിഗറേഷൻ ഡി വരിക, ഓപ്റ്റിക്കൽ റൊട്ടേഷൻ എൽ വരിക, അപ്പോൾ ക്യാപിറ്റൽ ഡി സ്മോൾ എൽ. മൂന്നാമത്തത് കോൺഫിഗറേഷൻ എൽ വരിക, റൊട്ടേഷൻ ഡി വരിക, അപ്പോൾ ക്യാപിറ്റൽ എൽ സ്മോൾ ഡി. നാലാമത് കോൺഫിഗറേഷൻ എൽ വരിക, റൊട്ടേഷനും എൽ വരിക, ലീവോ വൈ വരിക, അപ്പോൾ എൽ എൽ. അപ്പോൾ നേച്ചറിൽ നാല് തരം മോളിക്യൂളുകൾ കാണാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്സ്റ്റൻസിന് ഒരു പെയർ ഉണ്ടാവും. ഇപ്പോൾ അതിൽ ഒന്ന് ഡി ഡി ആണെങ്കിൽ അതിൻ്റെ മിറർ ഇമേജ് എൽ എൽ ആയിരിക്കും, ഒന്ന് ഡി എൽ ആണെങ്കിൽ അതിൻ്റെ മിറർ ഇമേജ് എൽ ഡി ആയിരിക്കും. ഇങ്ങനെ രണ്ട് പെയറുകളെ നേച്ചറിൽ കിട്ടുള്ളൂ, ഡി ഡിക്ക് എൽ എൽ, ഡി എല്ലിന് എൽ ഡി. ക്രോസ് ആയിട്ട് ഒരിക്കലും വരില്ല, ഒന്നിന് ഒരു ഫോം ഡി ഡി ആണെങ്കിൽ മറ്റേത് എൽ ഡി ഒരിക്കലും വരില്ല, ഡി ഡി ആണെങ്കിൽ മറ്റേത് എൽ എൽ ആയിരിക്കും, ഡി എൽ ആണെങ്കിൽ മറ്റേത് എൽ ഡി ആയിരിക്കും. ഈ രീതിയിലുള്ള രണ്ട് പെയറുകളായിരിക്കും നേച്ചറിൽ ഉണ്ടാവുക. ഉദാഹരണത്തിന് ഗ്ലിസറാൾഡിഹൈഡിന്റെ കേസിൽ ക്യാപിറ്റൽ ഡി വരുന്നത് സ്മോൾ ഡി ആണ്, അതായത് കോൺഫിഗറേഷനിൽ ഒ എച്ച് റൈറ്റ് ഹാൻഡ് സൈഡിൽ വരുന്നതിന് റൊട്ടേഷൻ ഡെക്സ്ട്രോ ആണ്. അതേമാതിരി ഗ്ലിസറാൾഡിഹൈഡിന്റെ ഒ എച്ച് ഗ്രൂപ്പ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ വരുന്നത്, അതായത് ക്യാപിറ്റൽ എല്ലിന് ഓപ്റ്റിക്കൽ റൊട്ടേഷൻ വരുന്നത് ലീവോ ആണ്. അപ്പോൾ ഡി ഡി എൽ എൽ പെയർ മാത്രമേ ഗ്ലിസറാൾഡിഹൈഡ് ഉണ്ടാവുള്ളൂ, ഒരിക്കലും ഡി എൽ ഒ എൽ ഡി ഒ ഉണ്ടാവില്ല. വേറെ ചില കോമ്പൗണ്ടിൽ ഡി എല്ലിന് എൽ ഡി ആയിരിക്കും ഉണ്ടാവുക, ഡി ഡിയും എൽ എല്ലും ആയിരിക്കില്ല. അപ്പോൾ ഓർക്കുക, കോൺഫിഗറേഷനും ഓപ്റ്റിക്കൽ റൊട്ടേഷനുമായിട്ടുള്ള വ്യത്യാസം ഒന്നുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കും. ഓക്കെ, നന്ദി.